back to my channel. ഇന്ന് നമ്മളൊരു ഫിഷ് ഫ്രൈ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫിഷ് ഫ്രൈ ഒന്ന് ചെയ്തു നോക്കാം. ഇന്ന് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തിണ്ട മീനാണ് ട്ടോ എടുക്കുന്നത്. ഈ മീൻ തിണ്ട എന്ന് തന്നെയാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഇനി വേറെ വല്ല പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. മുറിച്ച് കഴുകി വെച്ച മീനിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ചതച്ചിട്ടു, ഒരു 2 മുളക് മുറിച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ പുളി പിഴിഞ്ഞെടുത്ത് അതിൻ്റെ വെള്ളം മീനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത ശേഷം നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയൊക്കെ മീനിലേക്ക് നല്ലോണം പിടിക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൽ ഇഞ്ചി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മളൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ മീൻ എണ്ണയിൽ കിടന്ന് കുറച്ച് നന്നായി ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിത് ഒരു ലോ ഫ്ലെയിമിലാക്കി കുറച്ച് സമയം എടുത്ത് പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഒരു ഭാഗം വേവായതിന് ശേഷം നമ്മൾ തിരിച്ചുകൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് നോക്കാത്തവരെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്യണം. ഈ മീൻ തന്നെ ആവണമെന്നില്ല, ഇതിന് പകരം വേറെ ഏത് മീനാണെങ്കിലും ഈ രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്താൽ ഞാനിരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.